ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് രാവിലത്തെ ദോശയും മീൻ കറിയും ചായ ഉണ്ടാക്കി. പിന്നെ രാവിലത്തേക്കുള്ളതാണ്. ഉച്ചക്കത്തേക്കുള്ളതിനാണ് പിന്നെ ചോറ്, പിന്നെ ആ മീൻ കറി തന്നെയാണ് കേട്ടോ. മീൻ കറി, മീൻ 2 സൈസ് മീൻ പൊരിച്ചത്, പിന്നെ ഉപ്പേരി ആക്കി. പിന്നെ അടുത്ത സെക്ഷൻ ബേബിക്കുള്ള കഞ്ഞി വെച്ചു. പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ. എനിക്കിന്ന് കോഴിക്കോട് നമ്മളെ മൈ ലൈഫിലുള്ള മീറ്റിംഗ് ഉണ്ട്. പിന്നെ കോഴിക്കോട് മാനാഞ്ചിറ ഭാഗത്താണ്. അപ്പം എല്ലാ ചൊവ്വാഴ്ചയും അവിടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരോടും പിന്നെ ഇതിൽ പങ്കെടുക്കാൻ വരാൻ താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിൽ വിളിക്കുക. ചൊവ്വാഴ്ചത്തെ മീറ്റിംഗ് ഒന്ന് പങ്കെടുക്കുക. അപ്പോൾ എൻ്റെ ബിസിനസ്സിനെ പറ്റിയിട്ട് ശരിക്കുള്ള അറിവുകൾ അവിടെ നിന്ന് നേടാൻ പറ്റും. അപ്പം എല്ലാവരും എൻ്റെ ഈ പിന്നെ മൈ ലൈഫ് ഫാമിലിയിലേക്ക് ക്ഷണിക്കുന്നു. ഓക്കെ, ബൈ.